ഹായ് ഗൈസ്, അങ്ങനെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് എഫർ ഫ്ലൈയിങ് ബേർഡ്സ് വന്നിരിക്കുകയാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ തംബ്ലൈൻ ഇതന്നെയായിരുന്നു, എക്സോട്ടിക് ബേർഡ്സിലെ രാജാക്കന്മാർ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലുള്ള രാജാക്കന്മാരെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും വലിയ രാജാവാണ് നമ്മുടെ മക്കാവ്. അപ്പോൾ മക്കാവിനെ തന്നെയാണ് ആദ്യം കാണിക്കുന്നത്. കുഞ്ഞു പാവകളാണ്. കുഞ്ഞു കുട്ടികൾക്ക് പാല് കൊടുക്കണ പോലെ നമ്മൾ പാല് കൊടുത്ത് വളർത്തുന്ന 2 മക്കാവ്സ് കുഞ്ഞുങ്ങളെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ മക്കാവിൻ്റെ ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇത് നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ വളർത്തുന്നതാണ്. അതുപോലെ തന്നെ ഗ്രാ പാരറ്റിനെയാണ് അടുത്തത് കാണിക്കുന്നത്. ഇവരൊക്കെ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരാണ് കേട്ടോ. ശരിക്കും നമ്മുടെ പെയറാണ്, ബ്രീഡിങ് പെയേഴ്സാണ് ഈ കാണുന്നത്. അങ്ങനെ ഏകദേശം ഒരു 20ഓളം പെയേഴ്സ് നമ്മുടെ കിളിവീട്ടിലുണ്ട്. അപ്പോൾ ഇതും കുഞ്ഞു കുട്ടി മക്കാവാണ്. അപ്പോൾ നേരത്തെ കണ്ടതിൽ ഇത്തിരി കൂടി വലുപ്പമായിട്ടുള്ള ഒരു സ്റ്റേജാണ് കേട്ടോ ഈ കാണുന്നത്. ഇത്തിരി കൂടി തൂവലുകളൊക്കെ വന്ന്, എന്നാലും കുഞ്ഞു കുട്ടികളാണ്. വായിൽ വിരലിട്ടാൽ പോലും കടിക്കില്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെയുള്ള ബേബീസുകളാണ് കേട്ടോ ഈ കാണുന്ന മക്കാവ്സ്. ഇവരെ നമ്മൾ വളർത്തും, നന്നായി വളർത്തും. നന്നായി ബേഡ് പോലെ നല്ല ഭംഗിയിൽ നല്ല വലുപ്പത്തിൽ വരും ഇവരൊക്കെ കേട്ടോ. അപ്പോൾ ഇവരൊക്കെ നമ്മളുടെ ലക്കി ഡ്രോയിലുണ്ട്. അപ്പോൾ പങ്കെടുക്കുന്നവർക്ക് ഇത് സുഖമായിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോകാനായിട്ടുള്ളൊരു ചാൻസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ബ്രീഡിങ് പെയറാണ്. ഇവരുടെ അടുത്തേക്ക് നമുക്ക് കൈ കൊണ്ടൊന്നും പോകാൻ പറ്റില്ല, അവർ നമ്മൾ കൈ കടിച്ചെടുക്കും. ഇവരെ എന്നിട്ട് ഈ ക്യാമറ ഒക്കെ കൊണ്ടുപോകണമെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അല്ലാണ്ട് നമ്മൾ പെറ്റായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു സ്റ്റേജ് അല്ല. അവർ ശരിക്കും ബ്രീഡിങ് പെയറാണ്, എഗ്ഗ് ഇട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ അടുത്തേക്ക് നമുക്ക് പോയി അവരെ പെറ്റ് പോലെ വളർത്താൻ പറ്റുന്ന ഒരു സ്റ്റേജ് അല്ല അത്. ശരിക്കും ഒരു അഡൾട്ട് പെയറാണ്. അങ്ങനെയുള്ള കുറേ എക്സോട്ടിക് ബേർഡ്സിനെയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ഇവരൊക്കെ രാജാക്കന്മാർ തന്നെയാണ്. ഇവരുടെ എല്ലാ തരത്തിലുള്ള ഫുഡ് ഐറ്റംസ് ആണെങ്കിലും ഇവരെ വളർത്തുന്ന രീതിയാണെങ്കിലും രാജയ്ക്ക് പ്രൗഢിയിൽ തന്നെയാണ്. കാരണം നമ്മൾ കഴിക്കുന്നേക്കാളും എക്സ്പെൻസീവായ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്നേക്കാളും സൂപ്പർ ഫുഡും അതുപോലെ തന്നെയുള്ള കെയറിങ്ങും ഒക്കെ ആവശ്യമുള്ളവരാണ് ഈ എക്സോട്ടിക് ബേർഡ്സ് എന്ന് പറയുന്നത്. അവരെ നല്ല രീതിയിൽ നോക്കിയില്ലെങ്കിൽ നമുക്കറിയാമല്ലോ, വളർത്തുന്നവർക്കറിയാം, അവരതിൻ്റേതായ സിംറ്റംസ്, രോഗങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവർ കാണിക്കും. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ വളർത്തി പരിപാലിച്ച് പോകേണ്ടവരാണ് എക്സോട്ടിക് ബേർഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെ അപ്പോൾ രാജാക്കന്മാരെന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ അവിടെ വളർത്തുന്നത്. അപ്പോൾ കുറച്ച് കമൻസ് വന്നു, ഞാൻ പറഞ്ഞു കിളികളെ വളർത്തുമ്പോൾ ശബ്ദം വരുമ്പോൾ നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന്. ഞാൻ ഉദ്ദേശിച്ചത് കുറേ ബേർഡ്സ് ഉണ്ട്, കുറേ ബേർഡ്സിനെ വീട്ടിൽ വളർത്തി ബാക്കിയുള്ള നെയ്ബേഴ്സ് അഡ്ജസ്റ്റ് ചെയ്യണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. 2 or 3 അല്ലെങ്കിൽ 1 ആയിട്ട് സ്നേഹിച്ച് വളർത്തുന്ന പെറ്റ്സിനെ ഇഷ്ടപ്പെട്ട് വളർത്തുന്നവരെ പരമാവധി ശല്യപ്പെടുത്തരുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ കുറേ ബേർഡ്സിനെ വളർത്തിയിട്ട് അതിൽ നിന്നുള്ള എല്ലാം നേടിയെടുത്തിട്ട് അയൽക്കാർക്ക് ശല്യം ഉണ്ടാക്കണം, ആ രീതിയിലല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഇങ്ങനെ 1-2 ഒക്കെ വളർത്തുമ്പോൾ ചെറുതായിട്ട് ശബ്ദം വരുമ്പോൾ അതിനെ പ്രതി പ്രോബ്ലംസ് ഉണ്ടാക്കുന്ന കുറേ അയൽക്കാരുണ്ട്, കുറേ നമുക്ക് പരിചയമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം എന്നിട്ടാ. കുറേ പേര് തെറ്റായി ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും ബാക്കിലാണ് വളർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അയൽക്കാർക്ക് പരമാവധി ശല്യമില്ലാത്ത രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഞങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്. ഈ 1-2 വളർത്തിയിട്ട് അവസാനം അയൽക്കാർ പ്രശ്നം ഉണ്ടാക്കിയിട്ട് കൊടുക്കേണ്ട വന്നു, വേറെ ആൾക്കാർക്ക് അങ്ങനെ വിഷമം പറയുന്ന കുറേ പേര് നമുക്കറിയാം. കാരണം നമ്മുടെ കയ്യിൽ കുറേ ഇതിനെ വളർത്തുന്നവരായിട്ടുള്ള പരിചയം നമുക്കുണ്ട്. അപ്പോൾ അവരുദ്ദേശിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞു കൂട്ടിലിട്ട് വളർത്തുന്നു എന്ന് പറഞ്ഞു. അത്യാവശ്യം വലിപ്പമുള്ള കൂടുകളാണ് നമ്മുടെ. നിങ്ങൾ വന്നിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്. അവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു കൂടുകളാണ്. പിന്നെ കുറേ വലുപ്പം ബേർഡിന് കൊടുത്തിട്ട് കാര്യമില്ല. അങ്ങനെ വളർത്തണമെങ്കിൽ പിന്നെ ഏവിയറായിട്ട് നമ്മൾ വളർത്തണം. ബ്രീഡിങ്ങിന് ഒരിക്കലും നമുക്ക് വലിയ കൂട് വളർത്തി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ബ്രീഡിങ്ങിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന അവരുടെ കുഞ്ഞുങ്ങളെ നമുക്ക് കാണണം എന്നൊക്കെയുള്ളൊരു ഫീലുള്ളവരാണെങ്കിൽ അവർക്ക് നിശ്ചിതമായിട്ടുള്ളൊരു കേജ് സൈസ് ഉണ്ട്. അതുണ്ടെങ്കിൽ മാത്രമേ അവർ എഗ്ഗ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അവർ പറന്ന് കളിച്ച് നടക്കാൻ മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ കുറേ വലിയ കൂട് ഉണ്ടാക്കിയിട്ട് ബ്രീഡിങ്ങിനായിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടില്ല.
അപ്പോൾ അങ്ങനെ ഈ ബേർഡിന് ശേഷം ഇനിയൊരു ബേർഡ് ആഗ്രഹിക്കാത്തവരാണെങ്കിൽ വലിയ കേജിലിട്ട് ഏവിയറി പോലെ സെറ്റപ്പ് ചെയ്ത് വളർത്താം. ഇപ്പോൾ ഈ പറയണ ഈ മക്കാവായാലും ഗ്രാപ്പ് പാരറ്റ് ആയാലും അവർക്കൊക്കെ സ്വകാര്യത ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ബേർഡ്സാണ്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ സ്വകാര്യത കൊടുത്തില്ലെങ്കിൽ അവർ ബ്രീഡിങ് ചെയ്യില്ല. അതുപോലെ തന്നെ എല്ലാവരും അവരെ കുഞ്ഞുങ്ങളെ വളർത്തുന്നവരല്ല. ബ്രീഡിംഗ് ബോക്സിനുള്ളിൽ വളരെയധികം സ്വകാര്യതയിൽ കൊണ്ടുപോയി വളർത്തി വലുതാക്കി പുറത്തേക്ക് കൊണ്ടുവരുന്നവരാണ് ഈ മക്കാവും ഗ്രാപ്പ് പാരറ്റൊക്കെ. പ്രത്യേകിച്ച് സൺഗുണൂറായാലും ആദ്യം നമ്മൾ ആദ്യം കുറേ വലിയ കേജിലൊക്കെ ഇട്ടിട്ട് തന്നെയാണ് വളർത്തിയത്. അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും കാണിച്ചേർന്നു, നമ്മുടെ ഫാമിൻ്റെ ഉള്ളിലേക്ക് വരുന്ന എല്ലാവരും കാണിച്ചേർന്നു. അതുപോലെ നമ്മളെല്ലാ ദിവസവും വീട് അടിച്ചു വാരി തൂത്തിടണ പോലെ എന്നും ഫാം വൃത്തിയാക്കിയിട്ടായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ എഗ്ഗ് പൊട്ടിക്കലാണ് ഇവർ ചെയ്യുക. ഇവർ കുഞ്ഞുങ്ങളെ നശിപ്പിച്ച് കളയും. കാരണം അവർക്ക് അത്രമാത്രം സ്വകാര്യത അത്യാവശ്യമാണ് ഈ ബേർഡ്സിനൊക്കെ, സൺഗുണൂറിനായാലും ഗ്രാപ്പ് പാരറ്റിനായാലും മക്കാവിനൊക്കെ ആയാലും. അപ്പോൾ ആ സ്വകാര്യതയിൽ അവർക്ക് വലിയ കൂടുണ്ടാക്കി കൊടുത്തിട്ടോ അതുപോലെ തന്നെ അവരെ ബ്രീഡിംഗ് ബോക്സിന് അതിൻ്റേതായ സുരക്ഷിതം കൊടുത്തില്ലെങ്കിൽ നമുക്ക് ബ്രീഡിങ്ങിന് ഒരിക്കലും അടുത്ത കുഞ്ഞുങ്ങളെ കാണാനുള്ളൊരു അവസരം നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ബേർഡിന് കേജിൻ്റേതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് നമ്മൾ പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് കമൻസൊക്കെ വന്നു. അത് നെഗറ്റീവ് എന്തായാലും വരുമല്ലോ, പോസിറ്റീവ് ആരും ചിന്തിക്കില്ല. കുറേ പേര് നെഗറ്റീവായിട്ട് തന്നെയാണ് നമ്മുടെ അടുത്തേക്ക് വരാം. അതൊക്കെ ഞാൻ നെഗറ്റീവായിട്ട് തന്നെ മാറ്റണം. പക്ഷേ ഇങ്ങനെ ഓരോ കമൻസ് നമ്മൾ താഴെ ഇടുമ്പോൾ അത് വായിക്കുന്നവർ വിചാരിക്കുക പറഞ്ഞോളാം എന്താ കുഞ്ഞ് കൂട്. അത് പിന്നീട് അവർ കൂടുണ്ടാക്കുമ്പോൾ വലിയ കൂട് അങ്ങോട്ട് ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് അവർ പറയും ബ്രീഡിങ് ചെയ്യുന്നില്ല, എഗ്ഗ് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴാണ് അവർക്ക് ഇതിൻ്റേതായ കറക്റ്റ് കേജ് സൈസൊക്കെ ഉണ്ട് കേട്ടോ എന്നുള്ള ബോധം നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഇനിയുള്ള ബേർഡ്സിനെ വളർത്തുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വോയിസ് ഇട്ടത്. കമൻസ് നെഗറ്റീവ് എത്ര വന്നാലും നോ പ്രോബ്ലം. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ കുറേ പേരെ നമ്മളിതിൽ കാണിക്കുന്നത് കുറേ റിപ്പീറ്റേഷൻ വീഡിയോസ് ഉണ്ട്. കാരണം അത് നമ്മൾ കുറച്ച് തൂവൽ വന്നതും തൂവൽ വരാത്തതും അതുപോലെ തന്നെ നമ്മൾ മുമ്പേ കൂട്ടി എടുത്ത് വെച്ചിട്ടുള്ള ഗ്രാപ്പ് പാരറ്റിൻ്റെ ആയാലും മക്കാവിൻ്റെ ആയാലും സൺഗുണൂറിൻ്റെ ആയാലും വീഡിയോസുകളാണ് ഈ കണക്ട് ചെയ്തിട്ട് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ കയറി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ബേർഡ്സിന് അത്യാവശ്യമായിട്ടുള്ള ഫുഡുകൾ, അതുപോലെ ബോട്ടിൽസ്, കണവനാക്ക്, പിന്നെ ബേർഡ്സിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിൽ നമ്മുടെ എഫർ ഫ്ലൈയിങ് ബേർഡ്സിൻ്റെ ഈ ഒരു യൂട്യൂബ് പേജിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ തന്നിട്ടുള്ള നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. കാൽസ്യം ബോൺസാണ് ഈ പറയണ കണവനാക്ക് കേട്ടോ. അപ്പോൾ കാൽസ്യത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാൽസ്യം ബ്ലോക്കാണ് ഈ കണവനാക്ക്. അതുപോലെ തന്നെ ഫുഡായാലും പിന്നെ ഹാൻഡ് ഫീഡിങ് ഫോർമുലയായാലും എല്ലാം നമ്മളുടെ കിളിവീട്ടിലുണ്ട്. അപ്പോൾ അത്യാവശ്യക്കാരെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ലക്കി ഡ്രോയുടെ കാര്യം എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു, ലിങ്കിൽ കയറി ജോയിൻ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു വീഡിയോകൾ ഇടാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പോസിറ്റീവായാലും നെഗറ്റീവായാലും കമൻറ്റ്സ് രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി. നമ്മളുടെ കിളി വീട്ടിലേക്ക് എല്ലാവരും സഹാർദ്ദമായി സ്വാഗതം ചെയ്യുന്നു. പക്ഷേ വിളിച്ചിട്ട് വേണം എല്ലാവരും വരാനായിട്ട് കേട്ടോ. അപ്പോൾ ചിലർ ചോദിച്ചു വന്ന് കണ്ടിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവർക്ക് വീട്ടിൽ വന്ന് കണ്ട് നിങ്ങൾക്ക് ബേർഡ്സുകളെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അത്രയ്ക്കാണ് നമ്മുടെ വീഡിയോ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ രേഖപ്പെടുത്താം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി. നല്ലൊരു ദിവസം നേരുന്നു. താങ്ക് യു സോ മച്ച്.